എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വീടെക്ക് വീഡിയോയിൽ ഈ ഡ്രൈ മെഷീനെ പറ്റിയിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ ഡ്രൈ മെഷീനിൽ നമ്മൾ എല്ലാ പരിപ്പ് വകയും ഡ്രൈ ചെയ്ത് അരയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള മെഷീനാണ് ഇതുള്ളത്. ഞാനിത് പോകുമ്പോൾ എല്ലാ ഇതിലും കാട്ടിത്തരാം എന്തെന്ത് പരിപ്പ് അരയ്ക്കാം. എല്ലാം നമ്മളിപ്പോൾ മിക്സിയിലൊക്കെ അരയ്ക്കണില്ലേ, അതിലേക്കാളും ഇതിൽ വ്യത്യാസമായിട്ട് ഉണ്ടാവും. എന്നിട്ട് ഇതിൽ പൗഡർ പോലെ മൈ പോലെ അരിയുന്നത്. നമ്മൾ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് തരിയൊക്കെ വരും. എന്നിട്ട് അത് അതിനുള്ള മിക്സിയല്ല, അത് വെള്ളം ഒഴിച്ച് നമ്മൾ അരയ്ക്കുന്നതിന്. ഇത് ഒന്ന് വെള്ളം യൂസ് ചെയ്യാണ്ട് നല്ല പൊടി പോലെ പൗഡർ പോലെ അരച്ച് നമ്മൾ കുറേ മാസങ്ങൾ എടുത്തു വെക്കാം. അതിനുള്ള മിക്സിയാണ് ഇതിപ്പോൾ കാട്ടുന്നത്. ഇപ്പം നമ്മൾ ഇതിൽ എന്തൊക്കെ പൗഡർ ആക്കാന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇത് വറമുളക്. ഇപ്പോൾ ഈ വറമുളക് നമ്മൾ മിക്സിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഈ നാരൊക്കെ അതിൽ ഒരുമാതിരി തടിച്ച് കാണും. ഇതിപ്പോൾ നമ്മൾ ഇതിലിട്ട് അരയ്ക്കുമ്പോൾ ഇതിനുള്ള വ്യത്യാസം ഞാൻ കാട്ടാം, പൗഡർ പോലെ ഉണ്ടാവും. അതുപോലെ ഈ കടലപ്പരിപ്പ്, ഈ മഞ്ഞൾ വന്നിട്ട് എത്ര തടിയുള്ള സാധനം, ഞാൻ മുറിച്ചാലും കൂടി മുറിവാകില്ല. പക്ഷേ ഇത് ഒന്നും കൂടി ഇതിൽ പൗഡർ ആക്കേണ്ടത് പറഞ്ഞാൽ ഇതിനുള്ള മെഷീനാണിത്. നമ്മൾ മിക്സിയിലിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ബ്ലേഡൊക്കെ ഉടഞ്ഞു പോകും, അതിനുള്ള പ്രോബ്ലം ഉണ്ടാവും. ഇതൊന്ന് ചെറുപയർ, ഇത് വന്നിട്ട് മല്ലി നമ്മൾ പൗഡർ ആക്കാൻ പോണത്. ഇത് ഗോതമ്പ്. ഇതല്ലാതെയും നിറയുണ്ട്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ചൊന്ന് കാട്ടണം എന്ന് പറഞ്ഞാൽ കുറച്ച് ഐറ്റം വെച്ചിട്ടുള്ളൂ. ഇതിൽ നമ്മൾ ഇഡ്ഡലി പൊടിക്ക് ഒക്കെ വറുക്കുമല്ലോ, അരി വറുക്കണത്, വറമുളക് എല്ലാം അതിൽ കുറച്ച് എന്ത് വേണമെങ്കിലും ഇതിൽ പൗഡർ ആക്കാം. ഇത് ഇട്ടാലും മിക്സി ഉടയും, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ ഇതുവരെ മിക്സിയിലിട്ടില്ല. ഇപ്പം നമ്മൾ ആ മിക്സിക്ക് ഇതിന് എന്തെന്നുള്ള വ്യത്യാസം ചോദിച്ചാൽ, ഇതിൽ എങ്ങനെ കൺമയും അരിയും പറഞ്ഞാൽ അത് 1 മിനിറ്റിന് 8000 ചുറ്റും. പക്ഷേ ഇത് വന്നിട്ട് 28,000 ചുറ്റും. അത് കാരണം ഇത് കൺമൈ പോലെ. ഞാൻ അരച്ചും കാട്ടത്, ഇത് അരയ്ക്കാനായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇരുന്നാലും നിങ്ങളുടെ അടുത്ത് ഇതിന് ഡീറ്റെയിൽ പറയണമല്ലോ പറഞ്ഞിട്ട് പറയാം. അതേപോലെ മിക്സിയിലുള്ള നമ്മുടെ ആ പാത്രം പറഞ്ഞാൽ ഇതെങ്ങനെ ആയാൽ ഒരു അമർത്തിയാൽ ഒരു വെയിറ്റ് ഉണ്ടായില്ല, ഇത് ഭയങ്കര വെയിറ്റ് ഉണ്ട്. അതേമാതിരി മിക്സി വന്ന് നമ്മളിങ്ങനെ അഴിച്ചെടുത്ത് മാറ്റും. പക്ഷേ ഇത് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ പൊടി എടുക്കുന്ന സമയത്ത് ഈ പാത്രം ചരിക്കാൻ പറ്റുന്നതാണ്. അത് ഞാൻ പിന്നെ കാട്ടിത്തരാം, എങ്ങനെ ഓപ്പൺ ചെയ്യണേ എന്തെന്നുള്ളത് കാട്ടിത്തരാം. പക്ഷേ ഇത് നമ്മൾ അരയ്ക്കുമ്പോൾ ഇങ്ങനെ ഷേക്ക് ചെയ്താൽ മതി, അല്ലാതെ ഓപ്പൺ ചെയ്ത് ഇളക്കി വിട്ടിട്ട് പിന്നെയും ചെയ്യണം എന്നുള്ളതൊന്നുമില്ല. ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്താൽ അതുവേ ഇളകിപ്പോയി നമുക്ക് പൊടിയാക്കി തരും. നമുക്ക് ഇപ്പം നമ്മൾ മിക്സി ജാറിനെ പറ്റിയിട്ട് അറിയാം. ഇതിപ്പോൾ ഇതിൻ്റെ അടപ്പെടുന്നു നോക്കാം. ഈ അടപ്പ് എത്ര വെയിറ്റ് ഉണ്ട് നോക്കി, അതേപോലെ തിക്നെസ് നോക്കി, നിങ്ങൾക്ക് നോക്കിയാലേ അറിയാം. ഇത് മുഴുവൻ ഈ പാത്രത്തിനുള്ള തിക്നെസ്സാണ്. ഇത് വെയിറ്റ് ഉണ്ട്. ഇത് കുട്ടികളുടെ അടുത്ത് കൊടുത്ത ചുമട്ടിലിടുന്ന പോലെയുള്ള വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അതേപോലെ ഇതിലുള്ള ബ്ലേഡുകൾ നോക്കി, നമ്മൾ മിക്സിയിലുള്ള ബ്ലേഡ് അല്ല ഇത് ഈ ബ്ലേഡിൽ ഓടുന്ന കാരണമാണ് അത് പൗഡർ പോലെ വരും എന്നുള്ളത് ഞാൻ പറയണത്. ശരിയാ. അതേപോലെ ഇതിലിപ്പോൾ നമ്മൾ പരിപ്പ് ഇത് എന്ത് ഇട്ടാലും സമയം കൊടുത്തിട്ടുണ്ട്. 1 2 3 4 5 കൊടുത്തിട്ടുണ്ട്. ഈ 5 മിനിറ്റിൻ്റെ മേലെ നമ്മൾ ഓട്ടണ്ട, ഓടിയാൽ മോട്ടർ ചൂടാകും. അത് കാരണം 5 മിനിറ്റ് ഓട്ടി കഴിഞ്ഞാൽ പിന്നെയും വേണമെങ്കിൽ നമ്മൾ റിട്ടേൺ ഓട്ടാം. പക്ഷെ അതിൽ തൊട്ട് നോക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ മാത്രം ഓട്ടിയാൽ മതി. ഇതിൽ സമയം കൊടുത്തതുപോലെ നമ്മളിങ്ങനെ തിരിച്ചാൽ മതി. ഇതിലുള്ള സപ്പോസ് എന്തെങ്കിലും ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് ഞങ്ങൾ ബ്ലേഡുകൾ ഇതിൽ തന്നിട്ടുണ്ട്. നിങ്ങൾ മാറ്റുകയാണെങ്കിൽ മാറ്റാം. ഇതിലുള്ള ബ്ലേഡ് അതിനുള്ളതിലെല്ലാം ഉണ്ട്. അതേപോലെ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ തുടച്ചെടുക്കാനുള്ള ഒരു ബ്രഷും അതിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലുള്ളത് എന്തെങ്കിലും പോയി പറഞ്ഞാൽ തിരി ഒന്ന് കടയ്ക്ക് കൊടുത്ത് നിങ്ങൾ മാറ്റാനുള്ളത് ഇതിൽ വെച്ച് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ 3ഉം ഇങ്ങനെ മടിഞ്ഞിരിക്കും. അത് വന്ന് നല്ലതാണ്, വലിച്ചാലും വരാത്ത പോലെ ഭയങ്കര സ്ട്രോങ്. എന്നിട്ട് ഇത് പൊടിയാകുന്ന സമയത്ത് അങ്ങനെ റോളാകില്ല. അത് കാരണം മൂടി ഓപ്പണേ, ഇതിൽ കാറ്റ് പോലും വെളിയിൽ വരാത്ത അളവിൽ ഇത് സ്ട്രോങ് ആയിട്ടുണ്ട്. എത്ര വലിച്ചാലും വരില്ല. അത് കാരണം ഓപ്പൺ ചെയ്യുന്നത് ശ്രദ്ധിച്ച് നോക്കുക. ഇങ്ങനെ എടുത്തിട്ട് 3ഉം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വിട്ടിട്ട് ഇതിന് ചുവട്ടിലൊരു റൗണ്ട് പോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അത് ലൈറ്റായിട്ടൊന്ന് എല്ലാത്തിലും ലൂസാക്കി വിടുക. ലൂസാക്കി വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വെക്കാം. അതെന്തിനാ അത്ര 3ഉം ഭയങ്കര സ്ട്രോങ്ങിൽ കൊടുത്ത് വെച്ചാൽ നമ്മൾ പരിപ്പൊക്കെ അരയ്ക്കുന്ന സമയത്ത് തെറിച്ച് പോകാൻ പാടില്ല. ഇതിൽ വഴിയിൽ കൂടെ കാറ്റ് പോലും വെളിയിൽ വരില്ല. ഇപ്പം നമ്മൾ കടലപ്പരിപ്പ് ഇടാം. ഇതിലിപ്പോൾ 1 കിലോ ഇടാൻ പറഞ്ഞാൽ നമ്മളൊരു 1/4 കിലോ ഒക്കെ കുറവാക്കിയിട്ട് ഒരു 3/4 കിലോ പോലെ ഇടാം. എന്താട്ടാ അത് പൊടിയാകാനുള്ള സ്ഥലം വേണമല്ലോ. ഇതിപ്പോൾ ഞാൻ ഇത്രയും കാര്യം നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ സ്വിച്ച് ബോക്സിൽ ഞാൻ സ്വിച്ച് ഇട്ടിട്ടില്ല. അതേപോലെ തന്നെ നിങ്ങളും ഇത് ആൺ ചെയ്യാൻ പോകുമ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഓട്ടി കാട്ടുന്ന കാര്യം അത് സ്വിച്ച് ആൺ ചെയ്യാൻ പോകണം. അത് മാത്രം നിങ്ങൾ എപ്പോഴും സൂക്ഷിച്ച് ചെയ്യണം. അത് ആണിൽ വെച്ചിട്ട് ഇവിടെ വേറെ ഏതൊരു കാര്യം ചെയ്യണ്ട. അത് നമ്മളെല്ലാ കറണ്ട് കാര്യം അപ്പോൾ ആ സ്വിച്ച് ആൺ ചെയ്തത് ഇവിടെ ഒരു ചോപ്പ് ലൈറ്റ് കത്തുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു 2 മിനിറ്റ് വെക്കുന്നുണ്ട്. ഇതിൽ സമയം നമ്പർ കൊടുത്തിട്ടുണ്ട്, 1 2 കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ 2 വെക്കാൻ പോകണം. ഇത് വെറുതെ ഒന്ന് പിടിച്ചോളൂ, എന്നിട്ട് ഷേക്ക് ആകാണ്ടിരിക്കാനുള്ളത്, വേറെ ഒരു ഇതുമില്ല.
അതേപോലെ ഇതൊന്ന് ഇളക്കി വിടുന്ന സമയത്ത് ഇതെവിടെയുള്ള ഈ ചോപ്പ് ബട്ടൺ ഉണ്ടല്ലോ, ഇതൊന്ന് ലൂസ് ആക്കിയിട്ടുണ്ടെങ്കിൽ ആ പാത്രം നമ്മളിങ്ങനെ റൊട്ടേഷൻ ചെയ്യാം. എന്താ ഇങ്ങനെ എന്തായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്ത് ഇളക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്താൽ ആ ഉള്ള പരിപ്പുകളൊക്കെ ഇളകി കൊടുക്കും അതിനുള്ളിൽ. അല്ലെങ്കിൽ ഇളക്കി വിടണമെങ്കിൽ ഇതൊക്കെ ഓപ്പൺ ചെയ്യണം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ് കൊടുത്താലും നമ്മൾ ഇങ്ങനെ ഇതിൽ റൊട്ടേഷൻ ചെയ്യാം. 2 മിനിറ്റ് സമയം വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞത് അത് മെഷീൻ ഓഫായി. ഇപ്പം നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുക. അതിന് മുന്നേ സ്വിച്ച് ഓഫ് ചെയ്യും മറക്കാതെ. ഇതിപ്പോൾ അടച്ച പോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വിട്ടിട്ട് ലൂസ് കൊടുത്തിട്ട് ഇതെങ്ങനെ ഒന്ന് ഒരു ചുറ്റ് ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണുന്ന പോലെ ഞാൻ അടപ്പ് ഓപ്പൺ ചെയ്യാം. ഇതിൽ നോക്കിയാലേ അറിയാം നിങ്ങൾക്ക് എങ്ങനെ മൈ പോലെ അരഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പം ഞാൻ എടുത്ത് കാട്ടാം. ഇത് നോക്കാം അടപ്പിൽ എങ്ങനെ പൗഡറായിട്ട് നിൽക്കണമെന്ന്. നമ്മളിങ്ങനെ ഷേക്ക് ചെയ്തതിൽ എല്ലാ പരിപ്പും അതിനകത്തുള്ളി വീണ് പോയിട്ടുണ്ട്. ഏത് പരിപ്പ് ഇതിൽ ഉണ്ടാകില്ല. ഇതാ എല്ലാം നല്ല കൺമൈ പോലെ അരഞ്ഞിട്ടുണ്ട്. ഇതാ തൊട്ട് നോക്കിയാലേ അറിയുന്നുണ്ട്, കണ്ടാലേ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ തൊട്ട് നോക്കാം, അത് കാരണം പറയാം. ഇതാ ഒരു തരിയും ഇല്ല, നല്ല പൗഡർ പോലെ ഉണ്ട്. ഇതുപോലെ എല്ലാം അപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ശരി. ഇതിനുപോലെ നിറയെ സാധനങ്ങൾ ഇതിലരിക്കാം. നമ്മൾ ഇഡ്ഡലിപ്പൊടി ആവട്ടെ, പച്ചരിപ്പ് അരിയാവട്ടെ, ഉണങ്ങാൻ വെച്ച് അരിക്കുമല്ലോ. ഇതാ ഇപ്പം നമ്മൾ അപ്പോഴേ കടലപ്പരിപ്പ് ഇട്ട്. ഇപ്പോൾ ഗോതമ്പ് അതിനേക്കാളും കുറച്ച് ബലം കൂടിയ സാധനം. ഇപ്പോൾ ഇത് 1 കിലോ ഗോതമ്പാണ്. അപ്പോഴേ 2 വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 3 മിനിറ്റ് വയ്ക്കാം. ഇതിപ്പോൾ ഗോതമ്പ് മാവ് അരച്ചിരിക്കുന്നത്. ഇത് വലുതായിട്ട് പറയാനില്ല, ലൈറ്റായിട്ട് ഉണ്ടാവും. എന്തായിട്ട് നമ്മൾ പരിപ്പൊക്കെ നല്ല കൺമൈ പോലെ ആകും. ഇത് ഗോതമ്പ് കാരണം ചെറിയൊരു ചണ്ടി ഉണ്ടാവുമല്ലോ അതിൽ, അത് കാരണം ഇതൊരു ചെറിയൊരു തരിപ്പുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ ചല്ലട വെച്ച് ചലിച്ചെടുക്കാം, വേറെ ഒന്നുമില്ല. നന്നായി അരിഞ്ഞിട്ടുണ്ട്. 1 കിലോ ഗോതമ്പ് ഞാൻ അപ്പോൾ ഇതിലിട്ടത്. ഇത് ഫുള്ളായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഏതും അരയായിയൊന്നും ഇല്ലതാ. ഇതിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പാത്രത്തിൽ മാറ്റിയിട്ട് നിങ്ങൾക്ക് കാട്ടിത്തരാം. ഞാൻ ഇപ്പം നമ്മൾ ചെറുപയർ ഇടാം. ചെറുപയർ പൊടിയാണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ ഇത്ര നേരം പരിപ്പ് അരച്ചിട്ടുണ്ടായിരുന്നു, കടലപ്പരിപ്പ്, ചെറുപയറൊക്കെ അരച്ചു. അതിൽ എല്ലാത്തിനും ഇവിടെ ഇത് അധികം സ്ട്രോങ് ആയ സാധനം മഞ്ഞൾ കട്ടി. ഇത് ഇതിലരിക്കുന്നത് തന്നെ നമുക്ക് മിക്സിയിൽ സാധ്യമില്ലാത്തൊരു കാര്യം. അത് കാരണം ഇതാ നല്ല കൈ കൊണ്ട് മുറിക്കാൻ പറ്റാത്തതാണ് ഞാൻ ഇപ്പോൾ ഇതിൽ ഇടാൻ പോണ്. ഓക്കെ, എല്ലാം ഏത് ചെറുതല്ല, എല്ലാം വലിപ്പം കൂടിയതാണ്. അതെങ്ങനെ അരയണമെന്ന് മാത്രം നോക്കി. ഇതാ എല്ലാം വലിപ്പമുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ അരച്ചിട്ട് നോക്കാം. ഞാനിപ്പോൾ 2 സെക്കൻഡ് വെക്കുന്നുണ്ട്. മൗത്ത് നോക്കി ആക്കാണ്ട് ഓപ്പോസിറ്റാക്കി ആക്കി. ആ പുകകൾ വരുന്നതാണ്, അതിൻ്റെ സ്മെല്ല് മൂക്കിൽ കയറാണ്ടിരിക്കെ ഓപ്പോസിറ്റ്. എന്ത് ഭംഗി കാണാൻ. മെയിനായിട്ട് നമ്മൾ എന്ത് അരിക്കുകയാണെങ്കിലും നല്ല ഉണർന്നാൻ വെച്ച് നല്ല വെയിലത്തൊന്ന് ഉണങ്ങാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രത്തോളം നമുക്ക് നന്നായി കിട്ടും. ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഒരുമാതിരി അരയണത് ഒരുമാതിരി എന്താ പറയുക, കൺമൈ പോലെ ഉണ്ടാവില്ല, ചക്ക പോലെ ഉണ്ടാവും. എന്താ ഉണർത്താത്ത കാരണം അങ്ങനെ ഉണ്ടാവും. അതേപോലെ ഇതിലിപ്പോൾ തരിയൊന്നുമില്ല. സപ്പോസ് അങ്ങനെ തോന്നിട്ട് പറഞ്ഞാൽ ഒന്ന് ചലിക്കാം. അധികം ഗോതമ്പിൽ അങ്ങനെ വരുള്ളൂ, ഇതിലൊന്നും വന്നിട്ടില്ല. പക്ഷേ എല്ലാവരും എങ്ങനെ ഇഷ്ടപ്പെടും എന്നുള്ളത് അറിയില്ലല്ലോ, അത് കാരണം പറയാം. അങ്ങനെ സപ്പോസ് നിങ്ങൾ തരികൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ചല്ലട വെച്ച് ചലിക്കും. നമുക്ക് മെയിൻ വറമുളക് പൊടി. അത് പരിപ്പ് പറഞ്ഞ പോലെ വെയിലത്ത് എങ്ങനെ ഉണക്കണോ അതുപോലെ ഉണക്കണം. അത് മെയിൻ ഇതെങ്ങനെ ഉടയണം. ഉടഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നമുക്ക് അരയ്ക്കുന്നതിൽ ഒരു ഡിഫറൻറ്റ് വരും. ശരിയാ, ഇതാ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു സൗണ്ട് ഇതാ കേൾക്കണം. ഇതുപോലെ സൗണ്ട് വരണം. സൗണ്ട് വന്നാൽ നല്ല മയ്യായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. അതുപോലെ സൗണ്ട് കേൾക്കണം. അങ്ങനെ സപ്പോസ് ഉണങ്ങിയത് പോരാന്നുണ്ടെങ്കിൽ
പോരാന്നുണ്ടെങ്കിൽ നമ്മൾ ചീഞ്ചട്ടിയിട്ട് വെച്ച് കുറച്ചൊന്ന് ചൂടാക്കാം. ഞാനിപ്പോൾ നെട്ടി മുറിക്കാതെ ഇട്ടിട്ടുണ്ട്. മുറിക്കാതെ ഇടുന്നവരാണെങ്കിൽ ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് എല്ലാം ഉള്ളിലുണ്ടോ നോക്കിയിട്ട് ക്ലോസ് ചെയ്യുക. എന്താ നമ്മൾ ഏറും കൂടി പോകാതെ അളവിലാണ് ഈ പാത്രം വെച്ചിരിക്കുന്നത്, ഈ ജാറ്. അപ്പോൾ നമ്മൾ ആ നെട്ടി ഉണ്ട് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടും. അത് കാരണം നെട്ടി മുറിച്ചിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം ഒന്നുമില്ല. സപ്പോസ് നെട്ടി മുറിക്കാതെ ഇടുകയാണെങ്കിൽ ഇത് അടപ്പൊന്ന് ഇടുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, എവിടെയെങ്കിലും വെളിയിൽ നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ ഇത്ര നേരം ഓടിച്ചതിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ മിളക് കാരണം അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് മൂക്കിലേക്ക് കയറും പറഞ്ഞിട്ട് മാസ്ക് ഇട്ടിരിക്കുകയാണ്. അതുപോലെ നിങ്ങളും മാസ്ക് ഇട്ടിട്ട് അത് ചെയ്യുക, ഇല്ലെങ്കിൽ മൂക്കിൽ എന്തെങ്കിലും കറച്ചിപ്പോൾ എന്തെങ്കിലും കട്ടിക്കോളും. മുളക് കാരണം നമ്മൾ അരച്ച് മെഷീൻ ഓഫാക്കിയിട്ട് ഒരു 5 മിനിറ്റ് അധികം വിട്ടാലും കുഴപ്പമില്ല. എന്താ മെയിൻ കാര്യമുള്ള കാരണം പറയുക, കുറച്ച് നേരം വിട്ട് എന്നിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അരഞ്ഞതിൻ്റെ ഹീറ്റിൻ്റെ ഇത് പുകയായിട്ട് വരും. അത് കാരണം ഓപ്പൺ ചെയ്യണം. അങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇല്ലാണ്ട് ആളില്ലാത്ത ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യേ, അപ്പോൾ തന്നെ ആ കാരം നമ്മുടെ മൂക്കിൽ കയറാതാകും. മുളക് എത്ര ഉണങ്ങണോ അതുപോലെ നൈസ് കിട്ടും. ഉണങ്ങാൻ കുറച്ച് ഇതുണ്ട് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലൈറ്റായിട്ട് തരി ഉണ്ടാവും. ഇതാ പിന്നെ മഴ കാരണം തിരി ഒന്ന് ഇതുണ്ട് ലൈറ്റായിട്ട്, പക്ഷെ അരിഞ്ഞ് ഉണങ്ങിയ മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ കൺമൈ പോലെ വരും. കുറച്ച് മുന്നേ തന്നെ ഒരു അരമണിക്കൂറിന് മുന്നേ തന്നെ ഇതെല്ലാം ഞാൻ വിത്തായിട്ട് കാട്ടിയത്. ഇപ്പം എല്ലാം അരച്ച് പൗഡറാക്കി വെച്ചിട്ടുണ്ട്. അതന്നെ ഈ മെഷീനിലേക്കുള്ള വ്യത്യാസമുള്ളത്. നല്ല പൊടിയായിട്ട് പൗഡറാക്കിയിട്ട് കാട്ടിയിരിക്കുന്നത്. ഇത് എല്ലാം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇന്നൊരു ദിവസം വീട്ടേക്ക് മെഷീനോടെ ഇന്നൊരു ദിവസം നമ്മളെല്ലാവരും കാണാം.